ഒരു സമൂഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള ലേബലിനപ്പുറത്തേക്ക് ഈ രാജ്യത്തിന്റെ മതേതര സംസ്കാരം വളർത്തുന്നതിൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി നൽകിയിട്ടുള്ള സംഭാവനകളൊക്കെ ഒരു വശത്ത് അങ്ങനെ നിൽക്കുമ്പോഴും വർത്തമാനകാല ലീഗ് രാഷ്ട്രീയം എന്നത് ചില വ്യക്തികളുടെ സ്വാർത്ഥ താൽപര്യങ്ങളുടെ മാത്രം കേന്ദ്രമായി മാറിയിരിക്കുന്നു എന്നതിന്റെ അവസാനത്തെ ഉദാഹരണമായി തങ്ങൾക്കെതിരായി മോശം പരാമർശം നടത്തിയ എംഎസ്എഫ് നേതാക്കൾക്കെതിരെ നടപടി എടുക്കണമെന്ന ഹരിതയുടെ ആവശ്യത്തെ തള്ളിക്കൊണ്ട് ഹരിത എന്ന വിദ്യാർത്ഥി സംഘടനയെ തന്നെ മരവിപ്പിച്ച് നിർത്തിയ ലീഗ് തീരുമാനം സമീപകാലത്തൊന്നും ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത ഉണ്ടായിട്ടില്ലാത്ത അതിഹീനമായ ഒരു നടപടിയായി മാറുകയാണ് ഈ നാട്ടിലെ ഭരണത്തിൽ പങ്കാളിയായിരുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ് ഇപ്പോഴത്തെ പ്രതിപക്ഷ ഉപനേതാവ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ് കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായ ചുവടുവയ്പ്പുകൾ നടത്താൻ പല ഘട്ടങ്ങളിലും സാധിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് ആ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥിനികളുടെ ഒരു കൂട്ടായ്മ അവർക്ക് നിരന്തരമായി അനുഭവിക്കേണ്ടി വന്ന ലൈംഗികമായ മോശം ഇടപെടലുകൾ അത് വാക്കുകൊണ്ടായാലും പ്രവൃത്തികൊണ്ടായാലും ഒക്കെ അതിനെതിരായി അതിന് കാരണക്കാരായവർക്കെതിരെ നടപടിയെടുക്കണം എന്ന ഒരു ആവശ്യം ഉയർത്തിയപ്പോൾ അത് അംഗീകരിക്കാൻ തയ്യാറാകാതിരിക്കുന്ന മുസ്ലിം ലീഗ് നേതൃത്വം ആ പെൺകുട്ടികൾ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തെ തന്നെ മരവിപ്പിച്ച് നിർത്താനുള്ള തീരുമാനമെടുക്കുമ്പോൾ അതിനെ ഹീനമായ രാഷ്ട്രീയമെന്നല്ലാതെ മറ്റെന്താണ് നമുക്ക് വിളിക്കാൻ സാധിക്കുക പി കെ കുഞ്ഞാലിക്കുട്ടിയും പി എം എ സലാമും ഒക്കെ അടങ്ങുന്ന ലീഗിൻ്റെ നേതൃനിര ഒരു ലജ്ജയുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ പരാതി നൽകിയ പെൺകുട്ടികൾ കാട്ടിയ അച്ചടക്ക ലംഘനത്തിൻ്റെ പേരിൽ അങ്ങനെ ഒരു പേരുണ്ടാക്കി ഹരിത സംസ്ഥാന കമ്മിറ്റിയെ തന്നെ മരവിപ്പിക്കുന്നു ആ പെൺകുട്ടികളെ കമ്മിറ്റികളിൽ നിരന്തരമായി അപമാനിച്ച സ്ത്രീത്വത്തെ അവഹേളിച്ച എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെയും ജില്ലാ പ്രസിഡന്റിനെയും ജില്ലാ ജനറൽ സെക്രട്ടറിയെയും ഒക്കെ അവർ സംരക്ഷിക്കുകയാണ് നിങ്ങൾ രണ്ടാഴ്ചയ്ക്കകം വിശദീകരണം നൽകിയാൽ മതി അത്രേ എത്ര നാളായി നേതാക്കന്മാരുടെ പുറകെ നടക്കുകയായിരുന്നു ആ പെൺകുട്ടികൾ ഞങ്ങളെ ഇത്രയും ഹീനമായി അപമാനിക്കുന്ന ആ നേതാക്കൾക്കെതിരെ ഒന്ന് നടപടിയെടുക്കൂ എന്നാവശ്യപ്പെട്ട് നിങ്ങൾ അതേക്കുറിച്ചൊന്ന് അന്വേഷിക്കാനെങ്കിലും തയ്യാറാകൂ എന്ന് പറഞ്ഞ് പല കോണുകളിൽ പരാതി നൽകി നൽകി മടുത്ത് ഒടുവിൽ അവർ വനിതാ കമ്മീഷനെ സമീപിച്ചപ്പോഴാണ് മുസ്ലിം ലീഗിൻ്റെ ആ അഭിമാനം അങ്ങനെ കുരുപൊട്ടി ഒലിക്കാൻ തുടങ്ങിയത് കുറച്ച് പെൺകുട്ടികൾ വനിതാ കമ്മീഷനെ സമീപിച്ചത് ലീഗ് രാഷ്ട്രീയത്തിനേറ്റ ഏറ്റവും വലിയ അപമാനമാണ് എന്നാണ് ജനറൽ സെക്രട്ടറിയായ പി എം എ സലാം പറഞ്ഞത് സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി ഈ പെൺകുട്ടികളെ നേരിട്ട് വിളിച്ചു വരുത്തി അന്ത്യശാസനം നൽകി 24 മണിക്കൂറിനകം പരാതി വനിതാ കമ്മീഷനിൽ നിന്ന് പിൻവലിച്ചില്ലെങ്കിൽ എല്ലാത്തിനെയും ശരിയാക്കി കളയുമെന്ന് തങ്ങൾ കുടുംബത്തിലെ ഒരംഗവും അതുപോലെ തന്നെ ഈ പെൺകുട്ടികളെ വിളിച്ചു വരുത്തി പരാതി പിൻവലിക്കണമെന്നുള്ള നിലപാട് സ്വീകരിച്ചു പരാതി പിൻവലിക്കുന്നതിന് ഈ അന്ത്യശാസനം കൊടുക്കുന്നതിന് മുമ്പേ തന്നെ ആ പരാതി കോഴിക്കോട് പോലീസിനെ അറിയിച്ച് പോലീസ് അതിൻ്റെ പ്രാഥമിക അന്വേഷണത്തിലേക്ക് കടന്നു കഴിഞ്ഞു വനിതാ കമ്മീഷൻ ആ നിലയിലുള്ള നീക്കങ്ങൾ നടത്തിക്കഴിഞ്ഞു അതുകൊണ്ട് തന്നെ പരാതി പിൻവലിച്ചാലും സ്വമേധയാ കേസെടുത്ത പരാതിയുമായി മുന്നോട്ട് പോകാൻ വനിതാ കമ്മീഷന് സാധിക്കും പക്ഷേ ഹരിതയിലെ പെൺകുട്ടികൾ നട്ടെല്ലുറപ്പോടുകൂടി കുഞ്ഞാലിക്കുട്ടിയോടും മുനവരലി തങ്ങളോടും പറഞ്ഞത് ഞങ്ങളെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ച ആ ചെറുപ്പക്കാർക്കെതിരെ ആദ്യം നിങ്ങൾ ഒരു ചെറുവിരലെങ്കിലും അനക്കൂ കുടപിടിപ്പുകാരന്മാർക്കും ബിരിയാണി വിപ്പുകാരന്മാർക്കും ചായയടിപ്പുകാരന്മാർക്കും മാത്രം മുസ്ലിം ലീഗിൽ പ്രാമുഖ്യം എന്നുള്ള ഒരു ദയനീയമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നു ഈ സംഭവവും